ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു ക്രിക്ക് ടി വി. ഒടുവിൽ പ്രവചനങ്ങൾ കാറ്റിൽ പറത്തി ഇംഗ്ലണ്ട് ഇന്ത്യയെ 10 wicketsന് തോൽപ്പിച്ച് ഫൈനലിൽ കടത്തിയിരിക്കുകയാണ്. ഒരു സമയത്ത് പോലും ഇന്ത്യൻ ബോളർമാർക്ക് സമ്മർദ്ദം ചലിപ്പിക്കാനായില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിവ് പോലെ തന്നെ ഇന്ത്യൻ ഓപ്പണർമാർ പരാജയമായിരുന്നു. 9 runs നിൽക്കെ 5 balls 5 runs രാഹുൽ മടങ്ങി. പിന്നീട് പവർ പ്ലേയിൽ റൺ കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ 9th over 56 നിൽക്കെ 28 balls 27 runs മടങ്ങി. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ പറയുകയുണ്ടായി, സൂര്യകുമാർ യാദവിനെ അവസാന ഓവർ വരെ കൊണ്ടുപോവുകയില്ല എന്ന്. അതിനു മുമ്പ് തന്നെ സ്പിന്നറിനെ ഉപയോഗിച്ച് വീഴ്ത്തുമെന്ന്. എന്നാൽ അങ്ങനെ തന്നെ സംഭവിച്ചു. 9 balls 12 runs നിൽക്കെ സൂര്യകുമാർ യാദവിനെ ആദൽ റഷീദ് പുറത്താക്കി. പിന്നീട് വിരാട് കോഹ്ലിയുടെയും ഹർദിക് പാണ്ഡ്യയുടെയും അർദ്ധശതത്തിൻ്റെ പിൻബലത്തിൽ ഇന്ത്യ 168-6 എന്ന ഭേദപ്പെട്ട സ്കോറിലെത്തി. എന്നാൽ 200 റൺസ് നേടാൻ പറ്റുന്ന പിച്ചിൽ ഇന്ത്യ 168 ഒതുങ്ങിയപ്പോൾ ഇന്ത്യക്ക് സമ്മർദ്ദമായിരുന്നു. അവസാന ഓവറുകളിലെ ഹർദിക് പാണ്ഡ്യയുടെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു. തുടക്കം മുതലേ ഇംഗ്ലണ്ട് ഓപ്പണേഴ്സ് അലക്സ് ഹോൾസും ജോസ് ബട്ട്ലറും അറ്റാക്ക് ചെയ്ത് തന്നെയാണ് കളിച്ചത്. 16th overൽ തന്നെ ഇംഗ്ലണ്ട് വിജയം കണ്ടു. 49 balls 80 runs എടുത്ത് ജോസ് ബട്ട്ലറും 47 balls 86 runs എടുത്ത് അലക്സ് ഹാൾസും ശക്തമായ തിരിച്ചുവാണ് നടത്തിയിരിക്കുന്നത്. ഇനി 2024 ഇന്ത്യക്ക് അടുത്ത T20 വേൾഡ് കപ്പിനായി കാത്തു നിൽക്കണം. 13th ഇംഗ്ലണ്ട് പാകിസ്ഥാനെ ഫൈനൽ നേരിടും.